എല്ലാ സുഹൃത്തുക്കൾക്കും പി എസ് സി ഫൈവ് ജിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം തന്നെയാണ് പത്താം ക്ലാസ് പ്രിലിംസിൻ്റെ നാല് ഘട്ടത്തെയും കുറിച്ച് പൊതുവായൊരു കട്ട് ഓഫ് എത്രത്തോളം വരുമെന്ന് ഒരു വീഡിയോ ചെയ്തായിരുന്നു. ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൂടുതലായും വന്ന ഡൗട്ട്, പല ഉദ്യോഗാർത്ഥികളും വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ് എൽ ജി എസിലുണ്ട്, അവർ യൂണിവേഴ്സിറ്റി എൽ ജി എസിലും വരാൻ സാധ്യത ഉണ്ടെങ്കിൽ ഏതായിരിക്കും ബെറ്റർ ഓപ്ഷൻ എന്നുള്ളതാണ്, ഏതായിരിക്കും സെലക്ട് ചെയ്താൽ നല്ലത്, ഏതാണ് പ്രൊമോഷൻ സാധ്യത കൂടുതൽ എന്നിങ്ങനെ ഒരുപാട് സംശയങ്ങൾ വന്നായിരുന്നു. ചിലതൊക്കെ നമുക്ക് അതിന് ആൻസർ കൊടുത്തായിരുന്നു. ഒരിക്കലും നമുക്ക് എന്തെയ്യത്തില്ല, അതായത് യൂണിവേഴ്സിറ്റി എൽ ജി എസ് ആണോ അല്ലെങ്കിൽ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ് എൽ ജി എസ് ആണോ നല്ലതെന്ന് പറയാൻ നമ്മൾ ഉത്തരവാദികളല്ല. കാരണം നമുക്ക് കിട്ടുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണ് അതനുസരിച്ചൊക്കെ ഇരിക്കും. എന്നാലും യൂണിവേഴ്സിറ്റി എൽ ജി എസ് ആദ്യമായി വിളിക്കുന്നത് കൊണ്ട് ഏതൊക്കെ തരത്തിലുള്ള അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലുള്ള പ്രൊമോഷൻസ് ആണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്ന് പറയാം. അതായത് ആദ്യമായിട്ടാണ് യൂണിവേഴ്സിറ്റി എൽ ജി എസ് വിളിച്ചത് 698/2022, അതാണ് കാറ്റഗറി നമ്പർ എന്നാണ് വിശ്വാസം. ആ രീതിക്കാണ് വിളിച്ചത്, ആദ്യമായിട്ടാണ് യൂണിവേഴ്സിറ്റി എൽ ജി എസ് വിളിച്ചത്. അപ്പോൾ അതിൻ്റെ പ്രൊമോഷൻ രീതികളെക്കുറിച്ച് പല ഉദ്യോഗാർത്ഥികൾക്കും ഇപ്പോഴും സംശയത്തിൻ്റെ നിഴലാണ്. നമ്മൾ മനസ്സിലാക്കുക, ഡിഗ്രിക്കാർ ഇല്ലാത്തതാണ്, ഏഴാം ക്ലാസ് അടിസ്ഥാന ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു എക്സാമാണ് യൂണിവേഴ്സിറ്റി എൽ ജി എസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കയറുന്നത് യൂണിവേഴ്സിറ്റി ഓ എ അല്ലെങ്കിൽ വാച്ച്മാൻ എന്നൊരു തസ്തികയായിട്ടാണ്. അതായത് നമ്മളിപ്പോൾ മെയിൻ എക്സാം എഴുതി ഫസ്റ്റ് പോസ്റ്റിംഗ് കിട്ടുന്നത് ഏതാണ്, ആ ഓഫീസ് അറ്റൻഡർ അല്ലെങ്കിൽ വാച്ച്മാൻ എന്നൊരു പോസ്റ്റിലേക്കാണ് നമ്മൾ ആദ്യമായിട്ട് യൂണിവേഴ്സിറ്റി എൽ ജി എസ് കയറുന്നത്. അതിൻ്റെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് 23,000 മുതൽ 50,200 വരെയാണ്. ഇതിലെ എച്ച് ആർ അങ്ങനെയെല്ലാം കൂടെ ഒക്കെ കൂട്ടി നമുക്ക് ഏകദേശം ഒരു 25,000 അടുപ്പിച്ച് നമുക്ക് എന്ത് കിട്ടും, നമുക്ക് സാലറി വരും. നമ്മളൊരു 4 വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ നോർമലി നമ്മൾ 4 വർഷം കഴിയുമ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് രണ്ട് രീതിയിലുള്ള പ്രൊമോഷൻ വരും. അതായത് ഡയറക്റ്റായിട്ട് വരുന്ന രണ്ട് രീതിയിലുള്ള പ്രൊമോഷനാണ്, ഒന്നെന്താണ്, ഓഫീസ് അറ്റൻഡൻറ്റ് വാച്ച്മാൻ ഹൈ ഗ്രേഡ് എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ട്. ഓഫീസ് അറ്റൻഡൻറ്റ് അല്ലെങ്കിൽ എന്താണ് വാച്ച്മാൻ ഹൈ ഗ്രേഡ്, അതിൻ്റെ സാലറി ഇതിലെ ബേസിക് എന്ന് പറയുന്നത് 23,700 മുതൽ 52,600 വരെയാണ് അതിൻ്റെ സാലറിയുടെ ബേസ്. അത് ഡയറക്റ്റായിട്ടുള്ള പ്രൊമോഷനാണ്. അടുത്ത എന്താണ്, ക്ലറിക്കൽ അസിസ്റ്റൻ്റ്. ഇതും എന്ത് തന്നെയാണ്, ഡയറക്റ്റ് പ്രൊമോഷനാണ് ക്ലറിക്കൽ അസിസ്റ്റൻ്റ്. അതിൻ്റെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് 25,100 മുതൽ 57,900 വരെയാണ്. 25,100 മുതൽ 57,900 വരെയാണ് അതിൻ്റെ എന്താണ് സാലറി സ്കെയിൽ. ഇത് മൂന്നും അല്ലെങ്കിൽ ഈ രണ്ട് പോസ്റ്റും ഡയറക്റ്റായിട്ട് നമുക്ക് പ്രൊമോഷൻ കിട്ടും. എങ്ങനെയാ, നമ്മൾ എൽ ജി എസ് ആയിട്ടാണ് ആദ്യമായിട്ട് ജോലിയിൽ കയറുന്നത്, നോർമലി നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഓരോ വർഷം കഴിയുന്നതോറും എന്ത് ചെയ്യും, നമുക്ക് ഓഫീസ് അറ്റൻഡൻ്റ് അല്ലെങ്കിൽ വാച്ച്മാൻ ഹൈഗ്രേഡും കിട്ടും, അതുപോലെ ക്ലറിക്കൽ അസിസ്റ്റൻസും നമുക്ക് നോർമലി വരും. ഇതല്ലാതെ നമുക്കുള്ളൊരു ഗോൾഡൻ ചാൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിലേക്ക് പോകാൻ പറ്റും. നമുക്ക് ഡയറക്റ്റായിട്ട് എങ്ങോട്ടേക്ക് പോകാൻ പറ്റും, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിലേക്ക് പോകാൻ പറ്റും. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇപ്പോൾ നമുക്ക് ഡിഗ്രി ഇല്ല, പക്ഷേ നമുക്കുള്ള ഈ 4 വർഷം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഡിഗ്രി പാസ്സായിരിക്കണം. 4 വർഷം കൊണ്ട് ഡിഗ്രി പാസ്സായാൽ മാത്രമേ നമുക്ക് എന്ത് എഴുതാൻ പറ്റത്തുള്ളൂ, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് എക്സാമിലേക്ക് എഴുതാൻ പറ്റൂ. അതിൻ്റെ ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി, അതായത് 4% ആർക്കാക്കി മാറ്റി വയ്ക്കും, എത്ര യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് വിളിക്കുമോ അതിന് 4% നിലവിലുള്ള യൂണിവേഴ്സിറ്റി എൽ ജി എസിൽ നിന്നായിരിക്കും. അതായത് 25 ആൾക്കാരെ ഡയറക്റ്റായിട്ട് എടുക്കുമ്പോൾ അത് ഈ ഒരാളെ യൂണിവേഴ്സിറ്റി എൽ ജി എസിൽ നിന്ന് എന്തോട്ട് പ്രൊമോട്ട് ചെയ്യണം, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിലോട്ട് പ്രൊമോട്ട് ചെയ്യണം. അതായത് 100 ആൾക്കാരിൽ 4 പേര് എന്തായി മാറും, അതെ 100 യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിനെ എടുക്കുമ്പോൾ അതിൽ 4 പേര് എന്തായിരിക്കണം, അത് നമ്മുടെ ആ എൽ ജി എസ് പോസ്റ്റിൽ നിന്നുള്ളതായിരിക്കണം. അതാണ് നമുക്ക് ഒന്നാമതായി കിട്ടുന്ന ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി. രണ്ടാമത് യൂണിവേഴ്സിറ്റി തന്നെ ടൈപ്പിസ്റ്റ് വിളിക്കും. ആ ടൈപ്പിസ്റ്റ് വിളിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ മലയാളവും ഇംഗ്ലീഷും ലോവറും പാസ്സാകണം, അതുപോലെ ഇംഗ്ലീഷ് ഹയറും പാസ്സാകണം. മലയാളവും ഇംഗ്ലീഷും ടൈപ്പിങ്ങിൻ്റെ ലോവറും ടൈപ്പിസ്റ്റിൻ്റെ ലോവറും പാസ്സാകണം, അതുപോലെ ഇംഗ്ലീഷ് ഹയറും പാസ്സായാൽ നമുക്ക് യൂണിവേഴ്സിറ്റി ടൈപ്പിസ്റ്റ് എഴുതാൻ പറ്റും. അതിലും ഏകദേശം ഇതേപോലുള്ളൊരു പെർസെൻറ്റേജ് ആണ് അല്ലെങ്കിൽ ഇതേപോലൊരു ശതമാനമാണ് നമുക്ക് ജോലിക്കായി കാത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് മറ്റൊരു ഓപ്ഷൻ, ഇതൊന്നുമല്ലാതെ നമുക്ക് മറ്റൊരു ചാൻസ് എന്ന് പറയുന്നത് നമ്മൾ BLIC ബാച്ചിലർ ഓഫ് ലൈബ്രറി സയൻസ് എന്നൊരു കോഴ്സ്, അത് ഡിഗ്രി കോഴ്സാണ്, അത് നമ്മൾ പാസ്സാവണമെങ്കിൽ, അതായത് ഇപ്പം നമുക്ക് ആൾറെഡി ഡിഗ്രി ഇല്ലല്ലോ, നമ്മൾ എന്ത് ചെയ്യുക, ആ ഇപ്പം പ്ലസ് ടുവിൻ്റെ യോഗ്യത വെച്ചാൽ അല്ലെങ്കിൽ ഏഴാം ക്ലാസ്സിൻ്റെ യോഗ്യത വെച്ചാൽ നമ്മൾ കയറുന്നത്, നമ്മൾ എന്ത് ചെയ്യുക, ആ ബാച്ചിലർ ഓഫ് ലൈബ്രറി സയൻസ് ഡിസ്റ്റൻ്റ് ആയിട്ട് ആ കോഴ്സ് ചെയ്താൽ നമുക്ക് യൂണിവേഴ്സിറ്റി ലൈബ്രറിമാരിലേക്ക് നമുക്ക് എന്തുണ്ട്, ആ നമുക്ക് സംവരണമുണ്ട് അല്ലെങ്കിൽ നമുക്ക് റിസർവേഷൻ ഉണ്ട്. അതായത് യൂണിവേഴ്സിറ്റി എൽ ജി എസ് ആയിട്ട് കയറിയ ഒരു ഉദ്യോഗാർത്ഥികൾക്ക് BLIC അല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് ലൈബ്രറി സയൻസിൻ്റെ ഡിഗ്രി ഉണ്ടെങ്കിൽ നമുക്ക് എന്തിലേക്ക് റിസർവേഷൻ ഉണ്ട്, നമ്മളെ ലൈബ്രറിയൻ പോസ്റ്റിലേക്ക് നമുക്ക് എന്തുണ്ട്, ഒരു റിസർവേഷൻ ഉണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള റിസർവേഷനും ഇങ്ങനെയുള്ള ഒരു പ്രൊമോഷനും ആണ് ആർക്കുള്ളത്? യൂണിവേഴ്സിറ്റി എൽ ജി എസ് ഉദ്യോഗാർത്ഥികൾക്കുള്ളത്. ഇപ്പോൾ ഏകദേശം നമ്മുടെ സൈറ്റിൽ ഏകദേശം ഒരു 100 അടുപ്പിച്ച് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ വേക്കൻസി കൂടും, കാരണം ആദ്യമായിട്ട് വിളിക്കുന്ന പോസ്റ്റാണ്. അത്യാവശ്യം അല്ലെങ്കിൽ മാക്സിമം നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യും, നമുക്ക് വേക്കൻസി കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് കാര്യങ്ങളും, അതായത് വേരിയസിൽ എൽ ജി എസ് ഉള്ള ഉദ്യോഗാർത്ഥികളും അതുപോലെ യൂണിവേഴ്സിറ്റി എൽ ജി എസ് നിങ്ങൾ മെയിൻ ലിസ്റ്റിൽ റാങ്കിൽ വരികയാണെങ്കിൽ ഇത് രണ്ടും നിങ്ങൾ കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ട് അതിലേക്ക് മാത്രം പോവുക. അല്ല, ഒരിക്കലും നമ്മൾ ഇന്ന ഇതെടുക്കാനായിട്ട് പറയാം. കാരണം കഴിഞ്ഞ ദിവസത്തെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ഉദ്യോഗസ്ഥർ ചോദിച്ച ഡൗട്ട് ഇതാണ്, യൂണിവേഴ്സിറ്റി എൽ ജി എസ് ആണോ ബെറ്റർ, അത് വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ് എൽ ജി എസ് ആണോ ബെറ്റർ. അത് ഒരിക്കലും നമ്മൾ പറയില്ല, അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്, കിട്ടുന്ന ഡിപ്പാർട്ട്മെൻറ്റ് അനുസരിച്ചിരിക്കും, പിന്നെ സർക്കാരിൻ്റെതാണ്, അതൊക്കെ പൂർണ്ണമായും നിങ്ങളെ ഡിപ്പെൻഡൻ്റ് ആണ്. എന്നാലും യൂണിവേഴ്സിറ്റി എൽ ജി എസിനെ കുറിച്ച് ഒരു അവബോധം ആർക്കും ഇല്ല, കാരണം ആദ്യമായിട്ട് വിളിക്കുന്നതുകൊണ്ട് അതിൻ്റെ പ്രൊമോഷൻ സാധ്യത അതിൻ്റെ എന്തൊക്കെ ആവുമെന്നാണ് നമ്മൾ നോക്ക്. ഈ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ജോയിൻറ്റ് രജിസ്റ്റർ വരെയാണ് റിട്ടയർ ചെയ്യുന്നത്. നമ്മുടെ നല്ല പ്രായത്തിൽ നമ്മൾ നേരെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിലേക്കാണ് പോകണത് എങ്കിൽ നമ്മൾ ജോയിൻറ്റ് രജിസ്റ്റാറായിട്ടാണ് നമ്മൾ റിട്ടയർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയും പ്രൊമോഷൻ സാധ്യതകളുണ്ട്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം നമുക്ക് ബെറ്റർ ഓപ്ഷൻ ഏതാണോ അതിലേക്ക് പോവുക. ഏതായാലും നമുക്കൊരു കാര്യം പൊതുവായിട്ടുള്ളത്, ഈ യൂണിവേഴ്സിറ്റി എൽ ജി എസ് എക്സാമിൻ്റെ പ്രിലിംസിൽ ഉൾപ്പെട്ട ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആൾറെഡി വേരിയസ് എൽ ജി എസിൻ്റെ റാങ്ക് ലിസ്റ്റിലും ഉൾപ്പെട്ടവരാണ്. നമുക്ക് തന്നെ അറിയാവുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ, കാരണം ഡിഗ്രിക്കാരില്ലാത്ത വളരെ കുറവാണ്, അവർ രണ്ട് ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അതിലേക്ക് വന്നാൽ പല ആൾക്കാർക്ക് ഡൗട്ട് അടിച്ച് നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതാണോ ബെറ്റർ ഓപ്ഷൻ അതിലേക്ക് നിങ്ങൾ പോകുക എന്നേ പറയുള്ളൂ. പക്ഷേ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ പ്രൊമോഷൻ സാധ്യത ഇങ്ങനെയൊക്കെയാണ്. വേരിയസ് എൽ ജി എസിൻ്റെ പ്രൊമോഷൻ സാധ്യത ആൾറെഡി എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അറിയാമായിരിക്കും. അപ്പോൾ നോർമലി ഈ ഒരു പ്രൊമോഷൻ ചാൻസാണ് ഉള്ളത്, നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ഏതാണോ അതിലേക്ക് പോവുക. പിന്നെ വേരിയസ് എൽ ജി എസിൽ നമുക്ക് കിട്ടുന്ന ഡിപ്പാർട്ട്മെൻറ്റും കൂടെ പരിഗണിക്കുക. നല്ല ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ നമ്മൾ അതിലേക്ക് തുടരുന്നവർക്ക് ഏറ്റവും ബെറ്റർ. ഇത് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഓപ്ഷൻ മാത്രമാണ്, നിങ്ങൾക്ക് ഏതാണോ നല്ല അതിലേക്ക് പോകുക എന്നേ പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടത് മെയിൻ എക്സാമിന് വേണ്ടി നമ്മൾ പഠിച്ചു തുടങ്ങുക. നമ്മുടെ മെയിനായിട്ടുള്ള ഗോൾ എന്ന് വെച്ചാൽ മെയിൻ എക്സാമാണ്. അതിലേക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. നമ്മുടെ ഈ ചാനലിൽ തന്നെ അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ നമ്മൾ ചോറോട് കൂടി നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ചാനലിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും മെയിൻ എക്സാമിൽ ഉൾപ്പെട്ട് അതെന്താ 2024 അവസാനത്തോടു കൂടി 2025 ആദ്യം ജോലി കിട്ടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.